ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ഒരു മുതിരപ്പേരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമെന്ന് ഒന്ന് നോക്കി വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് മുതിരയാണ്. മുതിര ഞാനിവിടെ വെള്ളത്തിലിട്ട് കുറച്ചൊന്ന് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. ഇതിന് കുറച്ചൊക്കെ വേവുണ്ടാവും, ഇതിൽ നല്ല കല്ലുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിൻ്റെ ശേഷം കുക്കറിലിട്ടിട്ട് വേവിക്കുക. കല്ല് ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഉപ്പേരി കഴിക്കുന്ന സമയത്ത് കല്ലൊന്ന് കടിച്ചാൽ പിന്നെ ആ ഉപ്പേരി പിന്നെ നമ്മൾ കഴിക്കൂല. അപ്പോൾ മുതിരപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെറുക്കിയെടുത്താലും മതി. ഇങ്ങനെ നിരത്തി ഒരു മുറത്തിലോ പ്ലേറ്റിലോ ഇട്ടിട്ട് കല്ലോ എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കിയാലും മതി. ഇങ്ങനെ ഒന്നുകിൽ പെറുക്കിയെടുക്കുക അല്ലെങ്കിൽ അരിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ അരിച്ചെടുക്കാനാണ് പോണത്. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ മുതിര ഞാനിവിടെ വേവിച്ച് ഇവിടെ വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെന്താൽ മതി. ഇതിങ്ങനെ നമ്മൾ കൈകൊണ്ട് അമർത്തുമ്പോൾ ഇങ്ങനെ ഒന്ന് ഇതായി കിട്ടിയാൽ മതി. ഇത് വേവുമ്പോൾ തന്നെ അരിഞ്ഞ് പോവരുത്. അങ്ങനെ നല്ലോണം വേവേറി കഴിഞ്ഞാൽ നമ്മളെ ഉപ്പേരി ഒരു രുചി ഉണ്ടാവില്ല, കഴിക്കാനൊരു വൃത്തി ഉണ്ടാവില്ല. ഇതുപോലെ ആകുമ്പോൾ പിന്നെ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഉലുവ വേവിച്ച വെള്ളമാണിത്. ഈ വെള്ളം ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഈ വെള്ളം നല്ലതാണ്, കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മുടെ ശരീരത്തിലുള്ള കാലിൻ്റെ മുട്ടിൽ കയ്യിൻ്റെ മുട്ടിലൊക്കെ സന്ധികളിലൊക്കെ നീരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും വേദനകളൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ലൊരു മരുന്നാണ് മുതിര തിളപ്പിച്ച വെള്ളമൊക്കെ. അപ്പോൾ ചിലരൊന്നും ഇത് കളയൂല, ഇതൊക്കെ കുടിക്കും. നല്ലോണം കഴുകിയെടുത്ത് തിളപ്പിച്ച് ഇനി ഇത് ഒരു ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഒന്ന് തൂമിച്ചതിൻ്റെ ശേഷം രണ്ടെല്ലാം ഉപ്പിട്ടിട്ട് കുടിക്കുന്നത് നല്ലതാണ്. നമുക്ക് മൂത്രമൊക്കെ ഇല്ലാത്തവർക്ക് മൂത്രമൊക്കെ ഉണ്ടാവും. നീരക്കാണ്ട് പോകുമ്പോൾ തന്നെ മൂത്രം ഒഴിച്ച് പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് കുടിക്കുകയും ചെയ്യാം. നമുക്ക് മുതല ഒന്ന് വറവിട്ടെടുക്കാം. വറവിടാനായിട്ട് ഞാനിവിടെ ഇത്തിരി ചുവന്ന ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, ഉണക്കമുളക് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. അപ്പോൾ ഇതാ വറവിടാനായിട്ട് ഞാനിവിടെ ഉള്ളി, വേപ്പിൻ്റെ ഇല, കടുക് ഇതൊക്കെ ഇവിടെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ആയി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ മുതിര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് ഇതിലേക്ക് ഉണക്കമുളക് പൊടിച്ച് വെച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മുതിരപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഇതാ നമ്മുടെ ആരോഗ്യത്തിനും കൂടെ പറ്റിയ നല്ല ടേസ്റ്റിയായ മുതിര കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഒരു അടിപൊളി ഉപ്പേരിയും കൂടെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.